press the bell icon on the YouTube app and never miss another update. നമസ്കാരം, ഞാൻ ഡോക്ടർ സതീഷ് ഭട്ട്. സത്യം പറഞ്ഞാൽ നട്ടുച്ച സമയം ഭക്ഷണമൊക്കെ കഴിച്ച് ഇരിക്കുന്ന ഈ സമയത്ത് എനിക്ക് ഉറക്കമാണ് വരുന്നത്. അതിനാൽ ഉറക്കവും പ്രമേഹവും, അല്ലെങ്കിൽ ഉറക്കവും ബ്ലഡ് ഷുഗർ കൺട്രോളും എന്നുള്ള വിഷയത്തെക്കുറിച്ച് തന്നെ ചർച്ച ചെയ്യാം. കഴിവതും ഉറക്കം തൂങ്ങാതെ ഞാനിത് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഉറക്കം നിൽക്കുമ്പോൾ ബ്ലഡ് ഷുഗർ കൂടുന്നതായിട്ട് നിങ്ങളിൽ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവാം. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? അത് ശരിയാണോ? ശരിയാണെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അപ്പോൾ ഉറക്കത്തിനെ കുറിച്ച് നമ്മൾ എന്തൊക്കെ അറിയണം, പ്രമേഹ ചികിത്സയിൽ എന്തൊക്കെ അറിയണം എന്ന വിഷയത്തെക്കുറിച്ച് സംക്ഷിപ്തമായിട്ട് ഇവിടെ പറയാൻ ശ്രമിക്കാം. ഉറക്കം നിസ്സംശയം പ്രമേഹത്തെ ബാധിക്കുന്നൊരു വിഷയമാണ്. യാതൊരു സംശയം വേണ്ട, ആരും ഇതിനെക്കുറിച്ച് രണ്ട് വട്ടം ചിന്തിക്കേണ്ട, അതാണ് സത്യം. എന്താണ് കാരണം? ഉറക്കം എന്ന് പറയുന്നത് വെറുതെ കണ്ണടച്ച് കിടന്ന് സ്വപ്നം കാണുന്നതല്ല. അതിലുപരി ശരീരത്തിന് അത്യന്താപേക്ഷികമായ, ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പ്രതിഭാസമാണ് ഉറക്കം. ഭക്ഷണമില്ലാതെ നിങ്ങൾക്കൊരു പക്ഷേ 10 or 20 ദിവസം ജീവിക്കാം. വെള്ളം കുടിക്കാതെ ഏതാനും ദിവസങ്ങളോളം ജീവിക്കാം. എന്നാൽ ഉറക്കമില്ലാതെ അത്രയും ദിവസം മാത്രമേ, അതായത് വെള്ളം കുടിക്കാതെ ജീവിക്കുന്ന അത്രയും ദിവസം മാത്രമേ നിങ്ങൾക്ക് സുബോധത്തോടെ ജീവിക്കാൻ പറ്റുള്ളൂ. അതിനുശേഷം പിന്നെ ജീവിതം തന്നെ അസാധ്യം. അത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഉറക്കം. പൂർണ്ണമായിട്ടും ഉറക്കം നിഷേധിച്ചു കഴിഞ്ഞാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വരെ മരണം വരെ സംഭവിക്കാമെന്നാണ് ശാസ്ത്രത്തിൽ പറയുന്നത്. അതൊരു അതിശയോക്തിയല്ല, സത്യമാണ്. എന്നാൽ നമ്മൾ ഇക്കാലത്ത് ഈ ആധുനിക ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എല്ലായ്പ്പോഴും വേണ്ട എന്ന് കരുതുന്നതും ഒഴിവാക്കുന്നതും ഏറ്റവും ഒഴിവാക്കാൻ എളുപ്പമായതുമായ ഒരു സംഭവമാണ് ഉറക്കം, ശരിയല്ലേ? അതിപ്പോൾ ജോലിയുടെ പേര് പറഞ്ഞിട്ടാണെങ്കിലും, ജോലി തിരക്കിൻ്റെ പേര് പറഞ്ഞിട്ടാണെങ്കിലും, യാത്രാ തിരക്കോ അല്ലെങ്കിൽ യാത്രയുടെ പേര് പറഞ്ഞിട്ടാണെങ്കിലും, കുടുംബത്തിൻ്റെ പേര് പറഞ്ഞിട്ടാണെങ്കിലും, സിനിമയുടെ പേര് പറഞ്ഞിട്ടാണെങ്കിലും, എന്തിൻ്റെ പേരിലാണെങ്കിലും നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് ഉറക്കത്തെയായിരിക്കും. എന്നാൽ അതൊരു വലിയ അപകടം ക്ഷണിച്ച് വരുത്തുന്നതിന് തുല്യമാണ്. കാരണം ഉറക്കം നിൽക്കുമ്പോൾ ശരീരത്തിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സ്ട്രെസ് ഹോർമോൺസ്, അതായത് പിരിമുറുക്ക സമയത്ത് നമ്മുടെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺസാണ് ഉറക്കം നിൽക്കുമ്പോഴും നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ശരീരത്തിൻ്റെ 24 മണിക്കൂറിലെ ഒരു ഘടികാരം, ഒരു തനതായ ഒരു ഘടികാരം, അതിനാണ് ഡയേണൽ റിഥം എന്ന് പറയുന്നത്. ഈ ഘടികാരം താറുമാറായി കഴിഞ്ഞാൽ, അതായത് അതിൻ്റെ ആ താളം തെറ്റിക്കഴിഞ്ഞാൽ, ശരീരത്തിൻ്റെ എല്ലാ പ്രതിഭാസങ്ങളെയും എല്ലാ പ്രവർത്തനങ്ങളെയും അത് വളരെ പ്രതികൂലമായിട്ട് ബാധിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഈ 24 മണിക്കൂർ ഘടികാരത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഹോർമോൺസ്. അപ്പോൾ ഈ ഹോർമോൺസിൻ്റെ ഉൽപ്പാദനം, അതേപോലെ ഹോർമോൺസിൻ്റെ സെക്രീഷൻ, അതായത് ഹോർമോൺസ് ശരീരത്തിലേക്ക് പുറപ്പെടുവിക്കുന്ന ആ ഒരു പ്രക്രിയ, പിന്നെ ഹോർമോൺസിൻ്റെ പ്രവർത്തനം, എത്ര നേരത്തേക്ക് അവ പ്രവർത്തിക്കുന്നു, ഏതൊക്കെ അവയവങ്ങളിൽ ഏതൊക്കെ രീതിയിൽ പ്രവർത്തിക്കുന്നു, ഇതെല്ലാം തീരുമാനിക്കുന്ന ഈ 24 മണിക്കൂറും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ആന്തരിക ഘടികാരമാണ്, ദ ഇൻറ്റേർണൽ ക്ലോക്ക്. ഈ ഇൻറ്റേർണൽ ക്ലോക്ക് താറുമാറായി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ ആ പ്രതിഭാസങ്ങളെല്ലാം താളം തെറ്റും. അപ്പോൾ ഉറക്കം നിൽക്കുമ്പോൾ ഈ ഘടികാരം താളം തെറ്റും. ഘടികാരം താളം തെറ്റിക്കഴിയുമ്പോൾ ഈ ഹോർമോൺസിൻ്റെ ഉൽപ്പാദനവും പ്രവർത്തനവും എല്ലാത്തിൻ്റെയും താളം തെറ്റുന്നു. ഹോർമോൺസിൻ്റെ ഉൽപ്പാദനവും പ്രവർത്തനത്തിൻ്റെയും താളം തെറ്റിക്കഴിയുമ്പോൾ അവ പ്രവർത്തിക്കേണ്ട അല്ലെങ്കിൽ അവ സ്വാധീനിക്കേണ്ട അവയവങ്ങളുടെ പ്രവർത്തനവും താളം തെറ്റുന്നു. സ്ട്രെസ് ഹോർമോൺസാണ് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അപ്പോൾ ഈ സ്ട്രെസ് ഹോർമോൺസ് എന്ന് പറഞ്ഞു വരുമ്പോൾ അഡ്രിനാലിൻ, കോർട്ടിസോൾ എന്നിവ എന്ന ഒരു ഗ്രൂപ്പുണ്ട്. ഒരു കുറേ ഹോർമോൺസ് ഉണ്ട് ആ കൂട്ടത്തിൽ, ഒരു കൂട്ടായ്മയാണ്. ആ ഹോർമോൺസിൻ്റെ പ്രവർത്തനം എങ്ങനെ എന്താണെന്ന് വെച്ചാൽ ഇൻസുലിൻ്റെ നേർ വിപരീതമായിട്ടുള്ള പ്രവർത്തനമാണ്.
ശരീരത്തിൽ ഉള്ള 100,000 തരത്തിലുള്ള ഹോർമോൺസിൽ ഒരേ ഒരു ഹോർമോൺ മാത്രമേ ബ്ലഡ് ഷുഗർ അല്ലെങ്കിൽ ബ്ലഡ് ഗ്ലൂക്കോസ് കുറയ്ക്കാൻ ഉപകരിക്കുന്നു അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നത്, അതാണ് ഇൻസുലിൻ. സോ ഇൻസുലിൻ ഈസ് ദ ഓൺലി ഹോർമോൺ ദാറ്റ് പുൾസ് ഡൗൺ ഓർ ബ്രിങ്സ് ഡൗൺ യുവർ ബ്ലഡ് ഗ്ലൂക്കോസ്. ബാക്കി എല്ലാ ഹോർമോൺസും, അപ്പോൾ ഇൻസുലിൻ ഒരു വശത്ത്, ആ ഇൻസുലിൻ മാത്രമാണ് ബ്ലഡ് ഷുഗറിനെ കുറച്ച് നിർത്താൻ ശ്രമിക്കുന്നത്. എന്നാൽ മറുവശത്ത് ഈ പ്രവർത്തനത്തിന് വിപരീതമായ സകല ഹോർമോൺസും പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ പ്രധാനികളാണ് ഈ പറഞ്ഞ സ്ട്രെസ് ഹോർമോൺസ്. അപ്പോൾ സ്ട്രെസ് ഹോർമോൺസ് എല്ലാം ഗ്ലൂക്കോസ് ലെവൽ, ഷുഗർ ലെവൽ കൂട്ടാൻ പ്രവർത്തിക്കുന്നവയാണ്. അപ്പോൾ ഇവിടെ സ്ട്രെസ് ഹോർമോൺസിൻ്റെ ലെവൽ കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും ഗ്ലൂക്കോസിൻ്റെ ലെവലും കൂടുന്നു. അപ്പോൾ പ്രമേഹ നിയന്ത്രണം താറുമാറായി പോകുന്നു. ഉറക്കം നിൽക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ ഈ പ്രശ്നമാണ് കാണുന്നത്. പിന്നെ ഈ സ്ട്രെസ് ഹോർമോൺസിൻ്റെ ആധിക്യം വേറെ പല അവയവങ്ങളെയും ബാധിക്കുന്നുണ്ട്. ഹൃദ്രോഗം വരാനുള്ള സാധ്യത വളരെ കൂടുതൽ, മാനസിക രോഗങ്ങൾ വരാനുള്ള സാധ്യതകൾ കൂടുതൽ, കിഡ്നി രോഗങ്ങൾ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതേപോലെ ഉദ്ധാരണശേഷിക്കുറവിനും ഈ സ്ട്രെസ്സ് വളരെ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ പ്രധാന അവയവങ്ങളെയും ബാധിക്കുന്ന ഒരു വിഷയമായി ഇത് മാറും. അപ്പോൾ ഒരു ഉറക്കക്കുറവ് മാത്രമായിട്ട് നമ്മൾ വളരെ ലാഘവത്തോടെ തട്ടിക്കളയുന്ന ഒരു വിഷയം പിന്നീടൊരു വൻ ആരോഗ്യ പ്രശ്നമായി മാറുന്നു. പ്രത്യേകിച്ച് രാത്രിയിൽ ഉറങ്ങാതെ പകൽ ഉറങ്ങുന്ന IT മേഖലയിൽ പെടുന്ന പലരും അനുഭവിക്കുന്നൊരു ബുദ്ധിമുട്ടാണത്. എനിക്കറിയാം അത് ജോലിയുടെ ഒരു ഭാഗമാണ്, എല്ലാം ശരിയാണ്, പക്ഷേ അത് നിങ്ങളുടെ ആരോഗ്യത്തെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ഓ ഞാൻ രാത്രി കിടന്നുറങ്ങുന്നില്ലെങ്കിലും പകൽ കിടന്നുറങ്ങി തീർത്താൽ മതിയല്ലോ എന്ന്. അല്ല, രാത്രി കിടന്നുറങ്ങുന്നതും പകൽ കിടന്നുറങ്ങുന്നതും 2-2 അതിലൊരു സംശയം വേണ്ട. ഞാൻ ആ തലത്തിലേക്ക് ഇപ്പോൾ പോകുന്നില്ല, കാരണം അത് വേറൊരു വിഷയത്തിലേക്ക് നമ്മളെ എത്തിക്കും. ഒരു കാര്യം മനസ്സിലാക്കുക, രാത്രി കിടന്നുറങ്ങുന്ന ഉറക്കമാണ് യഥാർത്ഥത്തിൽ ഉറക്കം എന്ന് പറയുന്നത്. കാരണം അതിന് പല തലങ്ങളുമുണ്ട്, പല ആഴങ്ങളുണ്ട്, പല ഡെപ്ത്സ് ഉണ്ട്. ഇപ്പോൾ REM സ്ലീപ്പ്, നോൺ REM സ്ലീപ്പ്, ഇറ്റ്സ് അനദർ ടോപ്പിക്, ഐ ഡോണ്ട് വോണ്ട് ടു ഗോ ഇൻ ടു ദാറ്റ്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, രാത്രിയിൽ 7 മുതൽ 8 മണിക്കൂർ ശരാശരി നല്ല ഉറക്കം, നല്ല ക്വാളിറ്റി സ്ലീപ്പ് എല്ലാവർക്കും കിട്ടിയേ തീരൂ. അത് പ്രമേഹ നിയന്ത്രണത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു സംശയം വേണ്ട. ഇത്രയും നേരം സംശയം ഉണ്ടായിരുന്നവർക്ക് ഇപ്പോൾ ആ സംശയം മാറിക്കാണും എന്ന് ഞാൻ കരുതുന്നു. അടുത്ത എപ്പിസോഡിൽ വേറൊരു വിഷയമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വീണ്ടും പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. Press the bell icon on the YouTube app and never miss another update.